ಮೀಂಜಾ ಗ್ರಾಮ ಕಚೇರಿ ಮುಂದೆ ಕ್ಷೇಮ ಪಿಂಚಣಿ ತೀರ್ಮಾನ ವಿರೋಧಿಸಿ ಸಿಪಿಐಎಂ ನೇತೃತ್ವದಲ್ಲಿ ಪ್ರತಿಭಟನೆ. ಕೇರಳದ ಪ್ರಸಿದ್ಧ ವೈದ್ಯರತ್ನಂ ಆಯುರ್ವೇದ ಔಷಧಿ ಸಂಸ್ಥೆಯ ಗುಣಮಟ್ಟದ ಔಷಧಿಗಳು ಈಗ ಕೈಗೆಟಕುವ ದರದಲ್ಲಿ. ವಿವಿಧ ಆರೋಗ್ಯ ಸಮಸ್ಯೆಗಳಿಗೆ ಅನುಭವಿ ವೈದ್ಯರಿಂದ ಚಿಕಿತ್ಸೆ ಮತ್ತು ಸಲಹೆ. ವೈದ್ಯರ ಸೇವೆ ಸೋಮವಾರ, ಬುಧವಾರ ಮತ್ತು ಶನಿವಾರ ಬೆಳಗ್ಗೆ 10ರಿಂದ ಮಧ್ಯಾಹ್ನ 2ರವರೆಗೆ. ವೈದ್ಯರತ್ನಂ ಆಯುರ್ವೇದ ಮೆಡಿಕಲ್ ಮತ್ತು ಕ್ಲಿನಿಕ್ ಮಂಜೇಶ್ವರ. ಕರೆ ಮಾಡಿ 9497431005. ನಿಮ್ಮ ಆರೋಗ್ಯ ನಮ್ಮ ಜವಾಬ್ದಾರಿ. ಇಂದೇ ಭೇಟಿ ನೀಡಿ. ಕ್ಷೇಮ ಪಿಂಚಣಿ ಪದ್ಧತಿಯನ್ನು ಬುಡಮೇಲುಗೊಳಿಸುವ ಕೇರಳದ ಯುಡಿಎಫ್ ಸರ್ಕಾರದ ತೀರ್ಮಾನವನ್ನು ವಿರೋಧಿಸಿ ಸಿಪಿಐಎಂ ರಾಜ್ಯ ಸಮಿತಿಯ ಆಹ್ವಾನದ ಮೇರೆಗೆ ಮಿಯಪದವಿನ ಮೀಂಜಾ ಗ್ರಾಮ ಕಚೇರಿ ಮುಂದೆ ಪಿಂಚಣಿದಾರರ ಸತ್ಯಾಗ್ರಹ ನಡೆಯಿತು. ಸಿಪಿಐಎಂ ಮಂಜೇಶ್ವರ ಏರಿಯಾ ಕಾರ್ಯದರ್ಶಿ ಸಿಜಿ ಮ್ಯಾಥ್ಯೂ ಸತ್ಯಾಗ್ರಹವನ್ನು ಉದ್ಘಾಟಿಸಿದರು. ಲೋಕೇಶ್ ಚಿನಾಲ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದ್ದರು. ರಾಮಚಂದ್ರ ಟಿ ಸ್ವಾಗತಿಸಿದರು. ಬಾಳಪ್ಪ ಬಂಗೇರ, ಜನಾರ್ದನ ಪೂಜಾರಿ ಹಾಗೂ ಐರಿನ್ ಜೋಸ್ಪಿನ್ ನೇತೃತ್ವದಲ್ಲಿ ಸತ್ಯಾಗ್ರಹ ನಡೆಯಿತು. നമ്മുടെ നാട്ടിലെ നാഷണലിസ്റ്റ് ബാങ്കുകൾ ആ ബാങ്കുകളിലേക്ക് നമ്മുടെ പെൻഷൻ എത്തിയിട്ടുണ്ട്. ആ പെൻഷൻ വാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ പ്രായമായിട്ടുള്ള ആളുകൾ അവരെല്ലാം ബാങ്കുകളിലേക്ക് പോകണം. ഇനി അങ്ങനെ അക്കൗണ്ട് ഇല്ലാത്തവർ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം നാഷണലിസ്റ്റ് ബാങ്കിൽ ഉള്ള അക്കൗണ്ട് ഉള്ളവരാണ്. ആ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ആധാർ കാർഡുമായിട്ട് ബന്ധിപ്പിക്കണം, അതുപോലെ തന്നെ KYC എടുക്കണം. അങ്ങനെ നാഷണലിസ്റ്റ് ബാങ്കിന്റെ നിയമങ്ങളെല്ലാം നടപ്പിലാക്കിയ പോലും ഈ ഫണ്ട് അല്ലെങ്കിൽ ഈ പെൻഷൻ വന്നാൽ ഈ പെൻഷൻ വാങ്ങുന്നതിന് വേണ്ടി ബാങ്കുകളിലേക്ക് പോകണം. നമുക്കറിയാം, ഈ പെൻഷൻ വാങ്ങുന്ന 70 വയസ്സിന് മുകളിലുള്ളവരാണ് കേരളത്തിൽ 35%. 70 വയസ്സിന് മുകളിലുള്ള ആളുകൾ ഈ 2000 രൂപയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ തുച്ഛമായിട്ടുള്ള ഒരു തുകയ്ക്ക് വേണ്ടി ബാങ്കിലേക്ക് പോയാൽ നമ്മുടെ നാട്ടിലെ ബാങ്കിന്റെ മാനേജർമാർ ഈ നാഷണലിസ്റ്റ് ബാങ്ക് നാട്ടിലെ ജനങ്ങളുമായിട്ട് ഒരു പ്രതിബദ്ധതയില്ലാത്ത ചില ജീവനക്കാരുള്ള ആ ബാങ്ക് ആ നിലയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും നിലയിൽ പ്രതികരിക്കുമെന്ന് തോന്നുന്നു.